ഈ മഴക്കാലത്ത് പെയ്യുന്ന എല്ലാ മഴയും ഞങ്ങൾ ഈ മഴവെള്ള സംഭരണിയിൽ സംഭരിച്ചു വെക്കാം. മഴക്കാലത്ത് നമ്മൾ എല്ലാ വീട്ടുകാരും ഇപ്പോൾ ചെയ്യേണ്ടത്, ബാംഗ്ലൂരൊക്കെ നടപ്പാക്കിയിട്ടുണ്ട്, എല്ലാ വീട്ടുകാരും മഴവെള്ള സംഭരണി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ വെള്ളം നമ്മൾ റോട്ടിലേക്ക് ഒഴുകി കാണകളൊക്കെ നിറഞ്ഞ് ഒഴുകുന്ന ഒരു പ്രതിഭാസം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ഈ വെള്ളപ്പൊക്കമൊക്കെ വന്ന സാഹചര്യം വന്നപ്പോൾ അവർ കോർപ്പറേഷൻ നടപ്പാക്കിയത് എല്ലാ വീടുകളും നിർബന്ധമായിട്ട് മഴവെള്ളം റോട്ടിലേക്ക് എല്ലാവരും ടൈലൊക്കെ ഇട്ടേക്കണോണ്ട് ആരും വീട്ടിലിപ്പോൾ വെള്ളം ഇറങ്ങുന്നില്ല. അതും ഒരു പ്രകൃതിയിലേക്ക് വെള്ളം ഇരിക്കുന്നത് തടയുന്നൊരു പ്രതിഭാസമാണ്. അതൊക്കെ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീടുകളിൽ പെയ്യുന്ന വെള്ളം കാണലിൽ കൂടെ ഒഴുകിപ്പോകാണ്ട് നമ്മുടെ വീടുകളിൽ തന്നെ മഴവെള്ള കിണറുണ്ടാക്കുകയും ആ മഴവെള്ളം സംഭരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് പരിശ്രമിക്കുക, മഴവെള്ളം നമ്മുടെ വീടുകളിൽ ഇറക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒരു ഗുണം കൂടി ഉണ്ട്. നമുക്ക് ഒരു വർഷത്തേക്ക് കുടിക്കാവുന്ന നല്ല ശുദ്ധമായ ജലം നമുക്ക് ഈ മഴവെള്ളക്കിണറിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ശുദ്ധമായ വെള്ളം നമുക്ക് ബോർവെൽ വഴി ഞാനിതിൻ്റെ ചുറ്റും 3-4 ബോർവെൽ താത്തിയിട്ടുണ്ട്. നമുക്ക് ഒരു വർഷത്തേക്കുള്ള വെള്ളം ഈ മഴവെള്ളം പെയ്യുമ്പോൾ നമുക്ക് സംഭരണിയിൽ നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഒരു കൊല്ലത്തെ മഴ കൊണ്ട് തന്നെ നമുക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാനുള്ളതും നമുക്ക് നമ്മുടെ ബോർവെൽ വഴി നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഭൂമിയുടെ അടുത്തിട്ട് ക്ലിയറായും അതുവഴി നമുക്ക് ഫിൽറ്റർ ചെയ്ത് നല്ല ബോർവെൽ കിട്ടുകയും നമുക്ക് ഈ കോർപ്പറേഷൻ വാട്ടറിനെ അധികം ആശ്രയിക്കാണ്ട് തന്നെ നമുക്ക് ഈ നല്ല ശുദ്ധമായ മഴവെള്ളം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാനിത് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത് പറഞ്ഞു തരാം, അല്ലെങ്കിൽ ചെയ്യുന്ന ആളുകളോട് ബന്ധപ്പെടുത്തി തരാം. അപ്പോൾ മഴ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാക്കാം, മഴ ഒരുപാട് നമുക്ക് ദോഷമുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് വീടിൻ്റെ പറമ്പിൽ നിന്ന് പുറത്തോട്ട് ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവ് കുറക്കാൻ നമുക്ക് സാധിക്കും. മഴ ഒരു വൻ ശക്തിയാണ്. ഇതെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ എല്ലാം കാണയിലും പുറത്തൊക്കെ ചെന്ന് നിറഞ്ഞ് പുഴയിൽ നിന്ന് നിറയും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. പരമാവധി പരിശ്രമിക്കാം. അണ്ണാൻ കുഞ്ഞിനും തന്നാലായാലും.